ആരാണ് ഈ DYSP MJ സോജൻ? വാളയാറിൽ ദളിത് സഹോദരിമാർ ലൈംഗിക പീഡനത്തിനിരയായി ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. കേസിൽ പ്രതികളെ വെറുതെ വിട്ടത് തെളിവുകൾ ശേഖരിക്കുന്നതിൽ വന്ന വലിയ അഭാവം കാരണമായിരുന്നു. സംഭവത്തിൽ ഗുരുതര വീഴ്ച സംഭവിച്ചത് MJ സോജൻ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. പ്രായപൂർത്തിയാകാത്ത പിഞ്ച് പെൺകുട്ടികളുമായി പ്രതികൾക്ക് ഉഭയകക്ഷി സമ്മത പ്രകാരമുള്ള ബന്ധമെന്ന് DYSP മാധ്യമങ്ങളോട് പറഞ്ഞതായുള്ള വിവാദപരമായ റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. 11-8 വയസ്സുള്ള കുട്ടികളായ ലൈംഗിക പീഡന കേസിലെ ഇരകളെപ്പറ്റി അശ്ലീലം പറയുന്ന MJ സോജനെ പോലുള്ള ഉദ്യോഗസ്ഥർ ഇനി പോലീസ് സേനയിൽ വേണമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. MJ സോജൻ എന്ന കുപ്രസിദ്ധ DYSPയെ കുറിച്ച് കൂടുതൽ അറിയണം. 2001 ജനുവരി 1 വൈകിട്ട് 6 കുന്നംകുളം ടൗണിൽ പട്രോളിംഗ് നടത്തുന്നതിനിടയിൽ നാരായണൻ നായർ എന്ന വ്യക്തിയെ ശല്യക്കാരനാരോപിച്ച് ഈ കുപ്രസിദ്ധ DYSP മർദ്ദിക്കുകയായിരുന്നു. വഴിയരികിൽ ബസ് കാത്തു നിൽക്കുന്നതിനിടെയാണ് സോജൻ ഇയാളെ അകാരണമായി മർദ്ദിച്ചത്. എന്നാൽ മർദ്ദനമേറ്റയാൾ അടുത്ത ദിവസം നെഞ്ചുവേദനയെ തുടർന്ന് മരിക്കുകയും ചെയ്തു. നാരായണന്നാരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അന്ന് പറഞ്ഞിരുന്നത് ഹൃദയസ്തംഭനം എന്നതായിരുന്നു. ഈ കേസിൽ ഉദ്യോഗസ്ഥനായ MJ സോജനെതിരെ ആരോപണം ഉയർന്നതോടെ കേസ് കോടതിയിലെത്തി. എന്നാൽ കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായി DYSP MJ സോജൻ ലാത്തിവീശി എന്നാണ് സംസ്ഥാന പോലീസ് മേധാവി അന്ന് റിപ്പോർട്ട് കൊടുത്തത്. പോലീസിന്റെ അനുകൂല നിലപാടോടെയാണ് സോജൻ കേസിൽ നിന്നും രക്ഷപ്പെട്ടത്. പിന്നീട് ഇദ്ദേഹം DYSPയായി പ്രമോഷൻ ലഭിച്ചു. നാർക്കോട്ടിക് DYSP ആയിരിക്കവെയാണ് MJ സോജൻ വാളയാർ പീഡന കേസ് അന്വേഷിക്കാൻ എത്തിയത്. ഈ കേസ് അന്വേഷണത്തിൽ ഇദ്ദേഹം വരുത്തിയ വലിയ വീഴ്ചയാണ് ഇപ്പോൾ വാളയാറിലെ കുടുംബത്തിന് നീതി നിഷേധിച്ചത്. കേസ് അന്വേഷിച്ച ശേഷം 2 ആത്മഹത്യ ചെയ്തുവെന്നാണ് ഈ കുപ്രസിദ്ധ DYSP റിപ്പോർട്ട് നൽകിയത്. കൊലപാതകമെന്ന് വളരെ സാധ്യതയുള്ള കേസിൽ MJ സോജൻ അടക്കമുള്ളവർ എന്തുകൊണ്ട് ആത്മഹത്യയാക്കി മാറ്റിയെന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. പെൺകുട്ടികൾ പീഡനത്തിന് ഇരയായെന്ന് കോടതി കണ്ടെത്തിയെങ്കിലും പോലീസ് പ്രതി ചേർത്തവരാണ് അത് ചെയ്തതെന്ന് തെളിയിക്കാനായില്ലെന്നാണ് കോടതി നിരീക്ഷണം. കുറ്റം ചുമത്താനായുള്ള തെളിവുകൾ കണ്ടെത്തുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രധാന പ്രതികളെ വിട്ടയച്ചത്. 52 സാക്ഷികളെയാണ് കേസിൽ വിസ്തരിച്ചത്. ഇതിൽ പലരും കൂറുമാറി. രഹസ്യവിചാരണ വേളയിലും ശക്തമായ സാക്ഷിമൊഴികളും തെളിവുകളും ഹാജരാക്കുന്നതിൽ അന്വേഷണ സംഘം പരാജയപ്പെടുകയും ചെയ്തു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP MJ സോജനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. വാളയാർ കേസിൽ 1.5 ജയിലിൽ കിടന്നത് തന്നെയാണ് പ്രതികൾക്കുള്ള ഏറ്റവും വലിയ ശിക്ഷയെന്നും, കാരണം ഈ കേസിൽ ഒരു തെളിവും ഇല്ലെന്നും DYSP പറഞ്ഞതായാണ് ഇപ്പോൾ വിവാദമായി മാറുന്നത്. ക്രിമിനൽ പോലീസുകാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് പലവട്ടം പ്രഖ്യാപനം നടത്തിയിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന് തയ്യാറാകണമെന്നാണ് പരക്കെ ഉയരുന്ന ആവശ്യം. ലൈംഗിക പീഡന കേസിൽ ഇരയെപ്പറ്റി അശ്ലീലം പറയുന്ന ഒരാൾ DYSP റാങ്കിൽ പോലീസ് സേനയിൽ തുടരുന്നതിന് സമാധാനം പറയേണ്ടത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണെന്നും ആക്ഷേപമുണ്ട്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.